കുടവൻ്റെ ഇലയും നെല്ലിക്കയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന വളരെ നല്ലൊരു ചമ്മന്തിയാണ്. വളരെ ഹെൽത്തിയാണിത്. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയതാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഹായ് ഓൾ, വെൽക്കം ടു മൈ ചാനൽ ആർട്ടി ഡ്രീസിൽ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇത് കൊടവൻ്റെ ഇല എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ കൊടവൻ്റെ ഇല എന്നാണ് പറയുക. ചിലയിടത്ത് ഇത് കൊടങ്ങൽ എന്ന് പറയും, മുത്തൽ എന്ന് പറയും. പിന്നെ ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ചെടിയാണ്. നമ്മൾക്ക് ഓർമ്മക്കുറവ് പരിഹരിക്കാനും കുട്ടികൾക്ക് ബുദ്ധി വളർച്ചയ്ക്കും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഒക്കെ വളരെ നല്ലതാണിത്. 2-3 ഇലയൊക്കെ വെച്ചിട്ട് പച്ചക്ക് വെറും വയറ്റിലൊക്കെ കഴിക്കുന്നവരുണ്ട്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളത് കാരണം വെറുതെ ചവച്ചരച്ച് തന്നെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇതിന് ചെറിയൊരു ചവർപ്പുണ്ടാവും, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. കയ്പൊന്നുമില്ലാത്ത ഇലയാണ്. കയ്യിലെണ്ണിയാൽ ഒതുങ്ങാത്ത അത്രയും ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ ചെടിക്ക്. പക്ഷെ അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ആരും കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഒരു പിടി കൊടവൻ്റെ ഇലയാണ് ഞാനിവിടെ ചമ്മന്തി ഉണ്ടാക്കാൻ എടുക്കുന്നത്. അതിൻ്റെ കൂടെ നെല്ലിക്ക കൂടി ചേർക്കുന്നുണ്ട്. വിറ്റാമിൻ സിയുടെയും അയണിൻ്റെയൊക്കെ കലവറയാണ് നെല്ലിക്ക. അപ്പോൾ നമുക്ക് ഒരു പിടി കൊടവൻ്റെ ഇല, അതായത് മുത്തലിൻ്റെ ഇലയ്ക്ക് നമ്മൾ 3 നെല്ലിക്ക എടുക്കുന്നുണ്ട്, 2 അല്ലി വെളുത്തുള്ളി, 3 കുഞ്ഞുള്ളി എടുക്കുന്നുണ്ട്, 3 ഉണക്കമുളക് എടുക്കുന്നുണ്ട്. ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം നമ്മുടെ ഈ നെല്ലിക്കയും ഉള്ളിയും മുളകും വെളുത്തുള്ളിയും എല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് അരിഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു പിടി മുത്തലിൻ്റെ ഇല ചേർത്ത് കൊടുക്കണം. പിന്നെ ഉപ്പ് ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ചമ്മന്തിയായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് 1/2 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഇളക്കിയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാം. കർക്കിടക മാസം പൊതുവെ ആരോഗ്യം സംരക്ഷിക്കാനുള്ളൊരു മാസമായിട്ടാണ് പറയുക. കാരണം നമ്മളുടെ ആരോഗ്യം വളരെ വീക്കായി പോകുന്നൊരു മാസമാണ്. അപ്പോൾ ഈ മാസം നമ്മുടെ ശരീരത്തിന് വേണ്ടി എന്ത് നല്ലത് ചെയ്താലും അത് ഫലിക്കും എന്നാണ് പറയുക. അപ്പോൾ എല്ലാവരും ഇത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ കൊറോണയൊക്കെ അല്ലേ, എല്ലാവരും സേഫായിട്ടിരിക്കുക, പുറത്ത് പോകുന്നതൊക്കെ പരമാവധി ഒഴിവാക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സൈനിങ് ഓഫ്, ഹുദ ഫ്രം ആർട്ടി ഡ്രിസിൽ.